Hi all, welcome back. So ഇന്ന് നമുക്ക് letter A ന്റെ 3 sounds ഏതൊക്കെയാണെന്ന് നോക്കാം. Okay. First sound is short vowel sound, that is A, long vowel sound A, and broad sound, that is A. And examples നോക്കാം. And apple, cat, cat. Ache, cake, table, table, ate, mate. Father, all, wall, all, tall. So നോക്ക് ഈ ഭാഗത്തിലെ എല്ലാ ലെറ്റേഴ്സിനും ഷോർട്ട് വവൽ സൗണ്ട്, ദാറ്റ് ഈസ് ആ സൗണ്ട് ആണുള്ളത്. ഈ സൈഡിലെ വേർഡ്സിനൊക്കെ ലോങ് എ സൗണ്ട്, ലോങ് വവൽ സൗണ്ട് ആണുള്ളത്. ഇവിടെ ബ്രോഡ് സൗണ്ട്, ഫാദർ, ആൾ, ടാൾ. സോ ഇതിൻ്റെ നമുക്ക് സെൻറ്റൻസ് ഒന്ന് വായിച്ചു നോക്കാം. ആൻഡ്സ് ആൻഡ് ആപ്പിൾ. അപ്പോൾ ഈ സെൻറ്റൻസിലെ എല്ലാ എ പോയിട്ട് ഷോർട്ട് വവൽ സൗണ്ട് ആണ് പറയുന്നത്. സെക്കൻഡ് നോക്കാം. മൈ റൂം മേറ്റ് ഏറ്റ് കേക്ക്. ഇവിടെ എ ലോങ് വവൽ സൗണ്ട് ആണ് പറയുന്നത്. ഇവിടെ നോക്ക്. വാഷ് ദ ടാൾ വാൾ. ഇവിടുത്തെ എ പോയിട്ട് ബ്രോഡ് സൗണ്ട് ആണ് പറയുന്നത്. സോ ലെറ്റർ എ ഹാസ് 3 സൗണ്ട്സ്. ഏതൊക്കെയാണത്? ആ, എ, ആ. ആ, എ, ആ. മോസ്റ്റ് കോമൺ വേർഡ്സ് പോയിട്ട് ഷോർട്ട് എ ആയിട്ടുള്ള വേർഡാണ് വരിക. പിന്നെ ലോങ് എ വരുന്നത് എങ്ങനെയാണ്? മാജിക് ഓഫ് ഇ. മോസ്റ്റ് ഓഫ് ദ ടൈംസ് മാജിക് ഓഫ് ഇ വരുന്നുണ്ട്. അപ്പം ലോങ് എ സൗണ്ട് വരും. ലെറ്റർ ഇന് മൊത്തം 9 ജോലിയാണ് അതിൽ ഉള്ളത്. സോ അതിൽ ഒരു ജോലിയാണ് വവൽസിന്റെ പേര് പറയുക, അല്ലെങ്കിൽ അവരുടെ ലോങ് സൗണ്ട് പറയുന്ന ജോലിയാണ് ലെറ്റർ ഇനുള്ളത്. ഓക്കെ. ബ്രോഡ് സൗണ്ട്സ് എപ്പോഴൊക്കെയാണ് വരണേന്ന് നമുക്ക് നോക്കാം. ഒന്ന് ഡബ്ല്യു കഴിഞ്ഞ് എ വരികയാണെങ്കിൽ എക്ക് പോയിട്ട് ബ്രോഡ് സൗണ്ട് വരും. പിന്നെ ഓൾവേസ് എ കഴിഞ്ഞിട്ട് ഡബിൾ എൽ വരികയാണെങ്കിൽ ഓൾവേസ് എ സേസ് ഇസ് ബ്രോഡ് സൗണ്ട്, ദാറ്റ് ഈസ് ആ സൗണ്ട്. നമുക്ക് ഇതിന്റെ റൂൾ നോക്കാം. എ കഴിഞ്ഞ് ഡബിൾ എൽ വരികയാണെങ്കിൽ ഓൾവേസ് എ അതിന്റെ ബ്രോഡ് സൗണ്ട് ആ എന്നാണ് പറയുക. ബ്, ആൾ, ഹാൾ, ഷാൽ, വാൾ, അങ്ങനെ. ഓക്കെ. ഇറ്റ്സ് ഓൾവേസ്. അതിന് ഒരു മാറ്റം ഉണ്ടാവില്ല. ഓൾവേസ് എ കഴിഞ്ഞ് ഡബിൾ എൽ വരികയാണെങ്കിൽ എ പോയിട്ട് അതിന്റെ ബ്രോഡ് സൗണ്ട് ആ എന്നുള്ള സൗണ്ടാണ് പറയുക. ഓക്കെ. വേറെ പിന്നെയുള്ള ഞാൻ പറഞ്ഞു ഡബിൾ കഴിഞ്ഞ് എ വരികയാണെങ്കിലും ആ സൗണ്ട് വരും. വാട്ടർ, വാഷ്, വാച്ച്, വാൾ. ബട്ട് ഇത് പോയിട്ട് ക്വൈറ്റ് കോമൺ ആണ്. ബട്ട് ഇറ്റ്സ് നോട്ട് ഓൾവേസ്. എപ്പോഴും ഡബിൾ കഴിഞ്ഞ് എ വരുമ്പോൾ ആ സൗണ്ട് വരത്തില്ല. ഫോർ എക്സാമ്പിൾ വെയിറ്റ്, വേക്ക്, ഇതൊക്കെ റൂൾ ഫോളോ ചെയ്യും. എ ഐ 2 വവൽസ് വന്നു, അതുകൊണ്ട് ലോങ് എ സൗണ്ട് ആണ് പറയുക. ഇത് പോയിട്ട് മാജിക് ഓഫ് ഇ പോയിട്ട് എന്നോട് പറയും യു ഹാവ് ടു സേ ഹിയർ ലോങ് വവൽ സൗണ്ട്. സോ എനിവേ ഈ വീഡിയോയിൽ ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ദ ലെറ്റർ എ ഹാസ് 3 സൗണ്ട്സ്. അത് ഏതൊക്കെയാണ്? ദാറ്റ് ഈസ് ആ, എ, ആ. ആ, എ, ആ. സോ കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഫോണോഗ്രാംസ് പറഞ്ഞു കൊടുക്കുക. ക്ലിയർ ആയിട്ട് ഫോണോഗ്രാംസ് എന്ന് പറഞ്ഞാൽ ഫോണോ എന്ന് പറഞ്ഞാൽ സൗണ്ട്, ഗ്രാംസ് എന്ന് പറഞ്ഞാൽ പിക്ചർ. സോ ലെറ്റർ എ ഹാസ് 3 സൗണ്ട്സ്. അതായിരിക്കും ഷോർട്ട് എ സൗണ്ട്, ലോങ് എ സൗണ്ട് ആൻഡ് ബ്രോഡ് എ സൗണ്ട്. ദാറ്റ് ഈസ് ആ, എ, ആ. താങ്ക് യു.